തുടങ്ങിക്കോളൂ. ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോ വെൽക്കം ടു നോയ്സി വ്ലോഗ്. ഇതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ. അത് കഴിഞ്ഞിട്ട് ഇൻട്രോ തുടങ്ങാം. അപ്പൊ വെൽക്കം ടു നോയ്സി വ്ലോഗ്. ഇത് എന്നത്തെ പോലെ തന്നെ എന്ന് പറയണ്ടേ? വെൽക്കം ടു നോയ്സി വ്ലോഗ് എന്ന് പറഞ്ഞ നോയ്സ് ഇല്ല. വെൽക്കം ടു നോയ്സി. നോയ്സ് ഇല്ലാത്ത വ്ലോഗിലേക്ക് സ്വാഗതം. നോയ്സ് ഇല്ലാത്ത വ്ലോഗിലേക്ക് നോയ്സി വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് റിസ ഇവിടെ റിസ ഷാജഹാൻ. ഞങ്ങളുടെ അടുത്ത് പലരും ചോദിച്ചു എന്തുകൊണ്ട് നോയ്സി വ്ലോഗ് എന്നുള്ള പേര്. ഞങ്ങൾക്ക് അറിയാത്ത ഞങ്ങളുടെ ഓഡിയോക്ക് വോയിസ് ഉണ്ടാവും. നോയ്സ് നോയ്സി വ്ലോഗ്. ഇനി ആ ചോദ്യം ചോദിക്കരുത്. അത് ഔട്ട് ഓഫ് ഫാഷൻ. അടുത്ത ചോദ്യം നമ്മള് എങ്ങടെ പോണേന്ന് അറിയാം. നമ്മള് പാലാരിവട്ടത്താണ് പോണത്. പാലാരിവട്ടത്ത് അടുപ്പള്ളി എന്ന് പറഞ്ഞിട്ട് മിൽക്ക് റൈസ് റൗണ്ട്. പാലാരിവട്ടത്തല്ലേ പോണേ നമ്മള്. എന്റെ പട്ടിക്കട എവിടെയാണ് കേട്ടാ. പാലാരിവട്ടം മൈജിയിലും കേറി നോക്കണം. തുറന്നിട്ടുണ്ടാ? മൈജി തുറന്നിട്ടുണ്ടാ? ഇയർഫോൺ അതെ, ഇത് വ്ലോഗാണ്. അത് ചേഞ്ച് ചെയ്യണം. ആ കംപ്ലൈന്റ് ഉള്ള ഇയർഫോൺ ഇല്ലേ, അത് മാറ്റാം. അവിടെ നിന്നിട്ട് അവിടെ മാറ്റി തരുമോ? അത് 1 ഇയർ ആയിട്ടില്ല. അത് എന്നാ സാധനം എടുത്തിട്ട് പോവാം ഇയർഫോൺ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് വീണ്ടും ഇതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഇയർഫോൺ കംപ്ലൈന്റ് ഉണ്ട്, അത് മാറ്റാൻ പോകണം. അതിനിടയ്ക്ക് നമ്മള് മുങ്ങിപ്പോയ അമ്പലം, അതായത് നമ്മുടെ ആലുവ മണപ്പുറത്ത് അമ്പലമൊക്കെ കാണിച്ചു തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അവിടെ പൂട്ടിയിട്ടേക്കാണെങ്കിൽ കാണിക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഞാനും അല്ല, വെള്ളം കൂടുതലാണെങ്കിൽ പോലീസ് അവിടെ കെട്ടിയിടും, അകത്ത് കയറാൻ പറ്റാണ്ട്. അയ്യോ, ഇത് ആരൊക്കെയെന്നറിയാൻ വളരെ വെള്ളം കൂട്ടുന്ന ആൾക്കാര്. അപ്പൊ പറഞ്ഞോ. ഇപ്പൊ ഒരു സ്ഥലം ഓക്കെ, ഇതാണ് തൊണ്ടിക്കടവ്. ഇതിൽ കൂടെയാണ് ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കേറി വരുന്നത്. വന്ന് ഈ സ്ഥലം, ഈ കാണുന്ന സ്ഥലം അങ്ങോട്ട് കാണിക്കാം, അങ്ങോട്ട് കാണിക്കാം. അതിൽ കൂടെ കേറി വന്ന് ഈ സ്ഥലത്തേക്ക് കൂടെ കേറി വരും. കംപ്ലീറ്റ് സ്ഥലങ്ങളൊക്കെ മുങ്ങി പോകും. ഓക്കെ, അപ്പൊ ഞങ്ങക്ക് 2018 ഫ്ലഡ് സ്റ്റോറി പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞാൽ ചിലപ്പോ ഭയങ്കര നീളായി പോയിരിക്കും ഈ വ്ളോഗിന്. അതുകൊണ്ട് അത് ഇതിൽ ചിലപ്പോഴേ ഇൻക്ലൂഡ് ചെയ്യുള്ളൂ. സമയം ഉണ്ടെങ്കിൽ കേട്ടുന്നതായിരിക്കും. ഇന്ന് കൊറേ സ്ഥലത്തേക്ക് പോയല്ലേ. പട്ടിക്കടയിൽ പോണം, പിന്നെന്താ സ്റ്റാൻഡേർഡ് ആയിട്ട് പറയൂ. പട്ടിക്കട എന്നൊന്നും പറയരുത് കുട്ടി. ഡോറയുടെ ഡോഗ് ഷോപ്പിൽ പോണം. ഓക്കെ, ക്യാമറ നമ്മള് വാങ്ങാൻ പോകുന്നു. ക്യാമറ വാങ്ങാൻ പോണം. ഏതാണ് 5D Mark 3 3.5 ലക്ഷം രൂപയുടെ ക്യാമറയുടെ നമ്മൾ അത് ഇച്ചിരി കൂടുതലല്ലേ, ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യൂ. വിനയൻ ചേട്ടന്റെ ഭാഷയിൽ പറഞ്ഞ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ്സ്. നമ്മള് വീണ്ടും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണേന്. വീടിന്റെ ഫ്രണ്ട് പോർഷൻ മാത്രമേ കാണിക്കുള്ളൂ, അകം കാണിക്കില്ല. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ, ഇതാണ് ഞങ്ങളുടെ തറവാട്. ഇത് തറവാട്. ഡോറ അവിടുന്ന് വിളിച്ച വരും. ഇതാണ് ഞങ്ങളുടെ വീട്. ഇതാണ് ഇവരുടെ വീട്. അല്ല, വാതിൽ പൂട്ടിയിരുന്ന ഡോറയുണ്ട്. ഡോറയുടെ മുകളിലുണ്ടാ. മുകളിന്ന് വരും. അപ്പൊ ഡോറേനെ കാണിച്ചു കൊടുക്കാം. ഡോറയ്ക്ക് കളിപ്പാട്ടൊക്കെ കൊണ്ടുപോവാ വാങ്ങി. അപ്പൊ റിസത് എനിക്ക് ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിണ്ടോന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്തിട്ട് പറഞ്ഞോളൂ. ഡോറ, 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 ഡോറ വന്നിട്ടുണ്ട്. ഡോറ, ഡോറ, ഇതാണ് ഞങ്ങളുടെ ഇല്ല, ഉറക്കം പറയുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ തൊണ്ടിക്കടവ്. അറ്റത്ത് കാണുന്നതാണ് പെരിയാറ്. അറ്റത്ത് കാണുന്നതാണ് പെരിയാറ്. കണ്ടുകൊണ്ടിരിക്കുന്നത് പെയ്യാന്ന് വെള്ളം കൂടിയിട്ട് ഇങ്ങനെ റോട്ടിലോട്ട് കേറാനായിട്ട് റോട്ടിലേക്ക് കയറും. ഈ വീട്ടിലോട്ട് വരും. അപ്പുറത്തേക്ക് ഞങ്ങളുടെ വീട് വരെ വെള്ളം വരും. അത് 2018 മാത്രമായിരുന്നു കേട്ടോ. അല്ലാണ്ട് നമ്മുടെ വീട് വരെ എത്തില്ല. ഇവിടെ കുറച്ച് താഴെയുള്ള വീടുകളൊക്കെ മുങ്ങാറുണ്ട്. ഇപ്പൊ
വെള്ളമില്ലാൻ തോന്നുന്നു, വെള്ളം കുറച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ അപ്പൊ നമ്മളിത് നമ്മുടെ പാലം പോയി നോക്കാം, ബ്ലോക്ക് ഉണ്ടോ നോക്കാം. പാലം ഏതാ പറയാം. നമ്മൾ ഈ പാലം വഴിയാണ് ആലുവക്ക് കയറുന്നത്. ഈ പാലത്തിന്റെ പേര് മഹിലാലയം. മഹിലാലയം തുരുത്ത് ബ്രിഡ്ജ്. അപ്പൊ സാധാരണ ഞങ്ങള് ആ വഴിയാൻ ചെടി അങ്ങോട്ട് ഒരു വഴിയുണ്ട് ദേശത്തേക്ക്. സാധാരണ ഞങ്ങൾ ഈ പാലം വരുന്നതിന് മുമ്പ് ദേശം വഴി കറങ്ങിയാണ് ആലുവക്ക് എത്താറ്. പക്ഷെ അത് ഒരു 10-13 കിലോമീറ്റർ എങ്ങാനും ഉണ്ടാവും. അതൊക്കെ ഭയങ്കര പാടായിരുന്നു ആലുവയിലേക്ക് എത്തിപ്പെടാൻ. ഇത് കണ്ടോ, ഇതാണ് പെരിയാറ്. ഇതാണ് പെരിയാറ്. സ്മോൾ ബ്രിഡ്ജാണ്, നമുക്ക് വലിയ ബ്രിഡ്ജിന്റെ അങ്ങോട്ടേക്ക് പോവാം. കുറച്ച് നാള് ഇവിടെ പൂട്ടിട്ടേക്കായിരുന്നു, ആലുവ കണ്ടെയ്ൻമെന്റ് സോൺ ആയതുകൊണ്ട് ഈ വഴി പോകാൻ പറ്റില്ലായിരുന്നു. അപ്പൊ നമുക്കിപ്പോ ഈ പാലം വന്നതോടുകൂടി കുറച്ച് എളുപ്പമായി ആലുവക്ക് എത്താൻ. ഒരു 4-5 കിലോമീറ്റർ ഉള്ള ആലുവക്ക് എത്താൻ. നമ്മുടെ വലിയ ബ്രിഡ്ജ് എത്താറായി. നമ്മുടെ എന്തെന്നാ ഐലൻഡിന്റെ പേര്? ഐലൻഡിന്റെ പേര് പരുന്തുരാഞ്ചി തുരുത്ത് എന്ന് പറയും. പരുന്തുറാഞ്ചി തുരുത്ത്. തുരുത്ത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ചെറുതായിട്ട് കാണാൻ പറ്റും. ചെറുതായിട്ട് തുരുത്ത് കാണാം, പക്ഷെ ആ തുരുത്ത് ഓൾമോസ്റ്റ് വെള്ളം വന്നിട്ട് മുങ്ങിപ്പോയി. നിങ്ങക്ക് ഗ്ലാസ് എന്താ? അത് കൊറേ ഉണ്ടായിരുന്നതാ. 2018 ഇത് ഫുള്ളാണ് മുങ്ങിപ്പോയെന്ന്. ഇത് അവിടെ വെള്ളം മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഈ ഒരു ഐലൻഡ് എത്രയും മുങ്ങിപ്പോയി, കൊറേ മുങ്ങിപ്പോയിട്ടുണ്ടല്ലേ. ആ മരം ഒന്നും ഇനി കാണാൻ പറ്റാണ്ടാവും, വെള്ളം ഇനി വെള്ളം കയറി കഴിഞ്ഞാൽ ആ മരം ഒന്നും കാണാൻ പറ്റൂല. ആ ഒരു അവസ്ഥ വരും. വെള്ളം ഇറങ്ങി കഴിയുമ്പോ ഐലൻഡ് മാത്രമാകുമ്പോ ഈ പശുവിനെയൊക്കെ കൊണ്ട് കെട്ടും ആൾക്കാർ അവിടെ. ഓൾമോസ്റ്റ് വെള്ളം കയറി കഴിഞ്ഞാൽ കവിഞ്ഞൊഴുകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കവിഞ്ഞൊഴുകിന്ന് തോന്നുന്നു ഇല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ പാലം. ഇതാണ് നമ്മുടെ പാലം. അത്ര വ്യൂ ആയിട്ട് തോന്നുന്നില്ല, അല്ലാത്തപ്പോ നല്ല ഭംഗിയാണ്. അല്ലാത്തപ്പോ ഇവിടുത്തെ ക്ലൗഡ്സും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോഴും നല്ല ഭംഗി തന്നെ. പഴയ വികൃതി കാണിക്കച്ചു. ഓക്കെ, നമ്മളിപ്പോൾ തോട്ടുമുഖം ജംഗ്ഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ, ഞങ്ങളിപ്പോ തോട്ടുമുഖം ജംഗ്ഷനിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് ആലുവ എത്തും. ഈ കുട്ടിയുടെ തൊണ്ടയെ പിടിച്ച് ഞാൻ അല്ലേ സൗണ്ട്. ജംഗ്ഷൻ ഇതാണ് തോട്ടുമുഖം ജംഗ്ഷൻ. വിനയൻ ചേട്ടാ പാട്ട് വേണ്ട. സാധാരണ ഈ വഴി കൂടെയാണ് ഞങ്ങള് പോവാറ് എറണാകുളത്തേക്ക്. ഷോർട്ട് കട്ടാണ്, പക്ഷെ അവിടെ കണ്ടെയ്ൻമെന്റ് സോൺ ആയാലും ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ നമ്മള് ആലുവ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തിക്കൊണ്ടിരിക്കുന്നു, കേറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കസിനോ തിയേറ്റർ കാണിക്കുന്നു. നമ്മുടെ കസിനോ തിയേറ്റർ പണ്ട് എന്താ അതന്നെ, ഇതാണ് നമ്മുടെ കസിനോ തിയേറ്റർ. അത് കഴിഞ്ഞു പോയി. പണ്ട് അടിപൊളി തിയേറ്റർ. 3D ഫിലിം മാത്രം ഓടുന്ന ഒരു തിയേറ്ററാണ്. 2D ഫിലിമും വരും. ഞങ്ങള് കാസിനോ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ചില മോഡേൺ പിള്ളേര് കസിനോ എന്ന് വിളിക്കും. കസിനോ ആലുവെത്തി ഒരൊറ്റ മനുഷ്യന്മാരില്ല. അല്ല ചിലത് ഭയങ്കര ലാഭത്തിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതന്നെ ആരെങ്ങാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാനല്ല. ഇതാണ് നമ്മള് മാതാമാധുരി തിയേറ്റർ, ആലുവല അടിത്താണി അത്താണി നീലാവട്ടെ അടിത്തറ അല്ല എന്തെന്നായി പറയാ. സാധാരണ പെട്രോൾ പമ്പ്. ആൾക്കാര് പെട്രോൾ അടിക്കുന്നത് കാണിക്കാം. അപ്പൊ നമ്മള് പറയാം, നമുക്ക് പോകേണ്ടത് എറണാകുളത്തേക്കാണ്, പക്ഷെ മണപ്പുറം കാണാൻ പോവാണ് ഞങ്ങള്. അമ്പലം എന്തോരം പൊങ്ങിന്ന് അറിയാനാണ്. കടത്തി വിടുമെന്ന് അറിയില്ല, നോക്കാം നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാണ്ട്, എനിക്ക് ആസ് യൂഷ്വൽ തുമ്മലാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് വലിക്കുകയും എന്റെ ഇൻഹേലർ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും അത് മിക്ക വീഡിയോയിലും ഉണ്ടാവും. കാരണം എനിക്ക് ആഴ്ചയിൽ ഒരു 3-4 ദിവസം തുമ്മലാണ്. സഹകരിക്കണം.
ഇതാണ് നമ്മുടെ ആലുവക്കാരുടെ ടൗൺ ഹാൾ. കാണാൻ പറ്റൂല. ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അവിടെ, അത് കാണാൻ പറ്റൂല. നമ്മുടെ അദ്വൈതാശ്രമം കൂട്ടിയിട്ടൊക്കെ അല്ലെങ്കിൽ അതുമായിരുന്നു. അവിടെ നിന്നും പുഴ അതിനുള്ളിലോട്ടേക്ക് കയറാൻ പറ്റും. ആർക്കും കയറാം. നല്ല വ്യൂ ആ. ഞാൻ ടാലന്റിൽ പഠിക്കാൻ പോയിരുന്നപ്പോ പഠിക്കണേക്കാൾ കൂടുതൽ ഞങ്ങൾ അവിടെയായിരുന്നു. ചേട്ടാ കേട്ടില്ലേ? ചേട്ടാ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതാണ് ആലുവക്കാർക്ക് മാത്രം അറിയാത്ത ആലുവ പാലസ്. അതന്നെ, ആലുവക്കാര് ആരെയും കടത്തിവിടും. വിഐപിസിന് മാത്രം അകത്ത് എൻട്രി ഉള്ളൂ. പണ്ട് എല്ലാവർക്കും എൻട്രി ഉണ്ടായിരുന്നു പറയപ്പെടുന്നു. ഞങ്ങളാരും പോയിട്ടില്ല. ആലുവ ഗസ്റ്റ് ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മള് നമ്മുടെ അമ്പലം ശിവരാത്രി മണപ്പുറം അമ്പലത്തിലേക്ക് കടക്കാണ്. ഇതുവഴിയാണ്. ഇതാണ് അമ്പലം. ലെഫ്റ്റില് ദിലീപിന്റെ വീടുണ്ട്. ദിലീപേട്ടന്റെ വീടുണ്ട് ഇവിടെ. ഇവിടെ നമ്മുടെ സിനിമാ നടൻ ദിലീപേട്ടന്റെ വീട് ഇവിടെ ലെഫ്റ്റിൽ കാണാം. അയ്യോ പൂട്ടിട്ടേക്കാ പോവാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അതുകൊണ്ടൊരു ഇതാണ് ദിലീപ്. ആ വെള്ള കളർ ഇതാണ്. അത് ഫ്ലാറ്റ് അല്ലേ? ഇതാണ് നമ്മുടെ ദിലീപേട്ടന്റെ വീട്. പക്ഷെ ഉള്ളിലോട്ട് കാണാൻ പറ്റുന്ന ഇതാണ് ഗേറ്റ്. നമുക്ക് ഇന്ന് അങ്ങോട്ട് പോവാൻ പറ്റുന്നതല്ല. നമുക്ക് ജസ്റ്റ് ഒരു ലോങ് വ്യൂ എടുത്തിട്ട് വരാം. ഓക്കെ. ഇതാണ് മണപ്പുറം പാലം. പുതിയതായിട്ട് വന്ന ചേച്ചിട്ട് തുമ്മൽ എനിക്ക് കിട്ടിയില്ല. എന്റെ പകരുന്ന തുമ്മലല്ല. നമ്മള് നടന്ന സ്ഥലങ്ങളൊക്കെ മുങ്ങിയേക്കണു. അമ്പലം കണിക്കൂട്ടി അമ്പലം അത്ര മുങ്ങി. എടുത്തു. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് പോകാൻ പറ്റില്ല. സാധാരണ ഒരു ചെറിയ മഴയിൽ പോലും ഇത്ര മുങ്ങാറുണ്ട്. അത്ര കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഫ്ലഡ് വന്ന സമയത്ത് അമ്പലം മൊത്തം മുങ്ങിപ്പോയായിരുന്നു. അതെ, നമുക്ക് പോവാം. നല്ല മഴയുണ്ട്. ഭയങ്കര മഴയാണ്. നമുക്ക് പോവാം. ഓക്കെ, തിരിച്ചടന്നോളൂ. സ്റ്റാർട്ട് ചെയ്തോ, പറഞ്ഞോ. അപ്പൊ ഇതാണ് നമ്മുടെ ബൈപ്പാസ്. നമ്മുടെ ബൈപ്പാസ് ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെൽക്കം ടു ആലുവ. അതെ, ഇപ്പൊ എല്ലാം പൂട്ടി കിടക്കുക. ഇതാണ് ഞങ്ങളെ ആലുവ സ്റ്റേഷൻ. ആലുവ മെട്രോ സ്റ്റേഷൻ. ഇവിടൊക്കെ കാട് പിടിച്ച് വേണേ കുറച്ച് ഇലയൊക്കെ വെട്ടിയിട്ട് കുറച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് അവരെ സഹായിക്കായിരുന്നു. അതിന്റെ ആവശ്യമുണ്ടോ? ആലുവയില് കുറെ സ്റ്റേഷനൊക്കെ ഉണ്ട്. മെട്രോ സ്റ്റേഷൻ ഉണ്ട്, സിവിൽ സ്റ്റേഷൻ ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ കുറെ സ്റ്റേഷനൊക്കെ ഉണ്ട്. പറയുന്നത് എന്റെ ഒരു ഞങ്ങളുടെ വീഡിയോസ് ഇപ്പൊ പൊതുവെ കാണുന്നത് ഞങ്ങളുടെ ഫ്രണ്ട്സും ആലുവക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ എന്നിട്ട് ഞങ്ങൾ ഈ ആലുവ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഞങ്ങൾ വൈറലാവൂലോ. അന്ന് ഈ വ്ളോഗ് കാണാലോ. ആലുവ കാണാത്തവർക്ക് നമ്മുടെ ജിമ്മ് അവിടെ. ഇതാണ് നമ്മുടെ ജിമ്മ്. ഇതാണ് എന്റെ ഫേവറേറ്റ് റെസ്റ്റോറന്റ്. ഇതിന്റെ മേളിലാണ് നമ്മുടെ ജിമ്മ്. ഇതാണ് ഞങ്ങളുടെ ജിമ്മ്. അതാ കാണിച്ച ചിക്കിൻസ് അല്ലാട്ടാ ഫേവറേറ്റ് റെസ്റ്റോറന്റ്. അതിന്റെ ബാക്കിലുള്ള അത് ഞാൻ കാണിച്ചു. അതെ, തൊട്ടപ്പുറത്ത് ജിമ്മ് കഴിഞ്ഞ് തട്ടാൻ. ജിമ്മിലെ കഥ പറയുകയാണെങ്കിൽ ഞങ്ങൾ എത്ര മാസം പോയി? 3-4 മാസം പോയി. 3-4 മാസം ഞങ്ങള് പോയി കഴിഞ്ഞ വർഷത്തിലല്ലേ. പോവും, പിന്നെയും പോയി തിന്നും. അങ്ങനെ പിന്നെ നമുക്കും പോവും. അങ്ങനത്തെ ഒരു ഇതാണ് ഞങ്ങള്. അപ്പൊ വീണ്ടും ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ആലുവ ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങള് ബൈപ്പാസ്. അതെ, ബൈപ്പാസ്. അപ്പൊ ഞങ്ങള് വീണ്ടും എറണാകുളത്തേക്ക് പോകാനായിട്ട്. അപ്പൊ ഇനിയിപ്പോ ഇത്ര ദൂരം നമുക്ക് പാലാരിവട്ടം വരെ പോകണം. അപ്പൊ അതിനിടയ്ക്ക് എന്തെങ്കിലും പറയണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് 2018 ഫ്ലഡ് സ്റ്റോറി പറയാൻ പോവാണ്. ഓക്കെ. അപ്പൊ ഞാൻ എന്റെ സ്റ്റോറി ആയിരുന്നു തുടങ്ങണോ, നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറി ആയിരുന്നു? നിങ്ങൾ വേണേ ആദ്യം പറഞ്ഞു. എനിക്ക് വേണേ ഇത്തിരി ലോങ് ആയിട്ട് പറയാനുണ്ട്. നിങ്ങൾ വേണേ പറഞ്ഞോ നിങ്ങളുടെ സ്റ്റോറി. ഇല്ല, സ്റ്റോറി ഇല്ല. സ്റ്റോറി വേണമെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ മാറും. ഓക്കെ. ഇഷ്ടം ഇഷ്ടംപോലെ സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ ഫ്ലഡ് സ്റ്റോറി പറയാം. ഓക്കെ. അപ്പൊ 2018 ഓഗസ്റ്റ് 15. അപ്പൊ അന്ന് അതിന് തൊട്ട് മുന്നായിട്ട് ചെറിയ രീതിയിൽ വെള്ളമൊക്കെ കേറും ആൾക്കാർ പറഞ്ഞ് പേടിപ്പിച്ചെങ്കിലും അന്ന് വെള്ളം കേറിയില്ല. അപ്പൊ ഈ ഓഗസ്റ്റ് 15 വെള്ളം കേറില്ല എന്നുള്ളൊരു ധൈര്യത്തില് ഞങ്ങൾക്ക് ഓഫീസിൽ നിന്ന് ലാപ്ടോപ്പ് എടുക്കാൻ പോണായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങള് ആലുവയ്ക്ക്
ആലുവയിലാണ് ഓഫീസ്. അപ്പൊ അവിടെ ചെന്ന് ലാപ്ടോപ്പ് എടുത്ത് തിരിച്ചു വരാൻ നമുക്ക് വഴിയില്ല. എല്ലാ വഴിയും വെള്ളം കൊണ്ട് മുങ്ങി. കുറച്ച് സമയം കൊണ്ട് ആ ലാപ്ടോപ്പ് എടുത്ത് തിരിച്ചു വരാനുള്ള സമയം കൊണ്ട് ആ വഴി മൊത്തം മുങ്ങി. അപ്പൊ നമുക്ക് തിരിച്ചു വരാൻ വഴിയില്ല. വീട്ടിൽ നിന്നാണ് ആൾക്കാർ വിളിച്ച് ചീത്ത, ഈ നേരത്താണോ പോണതെന്ന് പറഞ്ഞ ചീത്ത. അത്യാവശ്യം ഇതുള്ളതായിട്ടാ പോയത്. എന്നിട്ട് ഒരു വിധം കണ്ട എവിടെയാ തിരുവല്ലാണിക്കുളം വഴിയൊക്കെ ചുറ്റിക്കറങ്ങിയാണ് നമ്മൾ വീടെത്തുന്നത്. അപ്പോഴേക്കും അത്യാവശ്യം നല്ലോണം വെള്ളമായിട്ടുണ്ട്, അരഭാഗം വെള്ളമായിട്ടുണ്ട്. നമ്മള് വെള്ളത്തിൽ ആറാടിക്കൊണ്ടാണ് വീട്ടിലേക്ക് ചെല്ലണത്. അപ്പൊക്കെ ഒരു സന്തോഷമായിരുന്നു വെള്ളമൊക്കെ കാണാനായിട്ട്. ആദ്യമായിട്ട് കണ്ടതിന്റെ ഒരു സന്തോഷം. സത്യം പറഞ്ഞാൽ മണ്ടത്തരാണ്. അപ്പൊ അറിയില്ലല്ലോ നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളിപ്പോ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ വീട്ടിൽ ചെന്ന് അച്ഛനും അമ്മേനെ കൂട്ടി എന്റെ വീട്ടിൽ പോവാന്ന് വെച്ചു, തൃശ്ശൂര്. അവിടെ വെള്ളം കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ഗ്യാപ്പ് ഇടാണ്, പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കഥ പറയുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഫ്ലഡ് സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ അങ്ങനെ അവസാനം നമ്മള് വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ എടുത്ത്. അപ്പൊ എന്റെ വീട്ടിൽ പോണോണ്ട് ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല, ഇവരെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തു. ഇല്ല ആയിരുന്നു ഇവിടെ മതി. അപ്പൊ അങ്ങനെ നമ്മള് നടന്ന് വീണ്ടും ഇങ്ങനെ വെള്ളത്തിൽ കൂടെ നീന്തി കൈപ്പറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി കൈപ്പറയിൽ കൊണ്ടിട്ടേക്ക്, കാരണം വണ്ടി നമ്മുടെ വീട്ടിലേക്കൊന്നും അടുക്കുന്നില്ല, മൊത്തം വെള്ളമാണല്ലോ. വീടെത്തിയിട്ടില്ല, ബാക്കി വീട്ടിലേക്കുള്ള റോഡിലൊക്കെ വെള്ളമാണ്. പിന്നെ നമ്മൾ ഈ കാണിച്ച തൊണ്ടിക്കടവിലൊക്കെ കേട്ടാ. അപ്പൊ അങ്ങനെ പകുതി വഴി എത്തിയപ്പോ കുറച്ച് ചേട്ടന്മാർ, നല്ലവരായ ചേട്ടന്മാര് പറഞ്ഞു, നിങ്ങള് തൃശ്ശൂര് പോയിട്ട് അപ്പുറത്തെ പറമ്പിൽ പോലും എത്തില്ല, കാരണം കാലടി മുങ്ങി, കാലടി ചെങ്കൽപാലൊക്കെ മുങ്ങി തകർന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങള് സങ്കടപ്പെട്ട് എവിടെ എത്തി, ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. അവിടെ ചെന്നപ്പോ ഉണ്ടല്ലോ, എനിക്ക് ഡ്രസ് ഇല്ലല്ലോ, ഞാൻ എത്ര ദിവസം അവിടെ പെട്ടുപോകുന്ന അറിയില്ല. എനിക്കാണെങ്കിൽ റിസൈനൊന്നും പരിചയമില്ല, ഇവരൊക്കെ ഓൾറെഡി രക്ഷപ്പെട്ടില്ലേ, ഇവരാണെങ്കിൽ എനിക്ക് ആ കാലത്ത് പരിചയമില്ല. എനിക്ക് മൊത്തത്തിൽ ആരെയും പരിചയമില്ല, ഞാൻ ആകെ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഭാഗ്യത്തിന് ഏട്ടൻ കാലടി വരെ പോയി നോക്കിയപ്പോ കാലടി ചെങ്കൽപാലം പോയിട്ട് ഒരു സ്ഥലവും മുങ്ങിയിട്ടില്ല, വെറുതെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതായിരുന്നു. എന്നിട്ട് നമ്മള് കാറെടുത്ത് കാലടി വരെ, നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ള നെയ്ബേഴ്സും തൃശ്ശൂർക്കാർ, അപ്പൊ അവരും പോന്നു. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ അവസാനം എവിടെ എത്തി, കാലടി വരെ എത്തി. കാലടി എത്തിയിട്ടുണ്ട്, കാലടി തൊട്ട് മൊത്തം അങ്ങോട്ട് മുങ്ങി. ഈ ആൾക്കാർ പറഞ്ഞതുകൊണ്ട് ഓൾറെഡി നമുക്ക് കുറെ സമയം മിസ്സായിട്ടാ. ഉച്ചക്ക് ഞങ്ങൾ തൃശ്ശൂർ എത്തേണ്ടതായിരുന്നു, അതിന് പകരം ഇങ്ങനെ ആൾക്കാർ പറഞ്ഞ് ദുരിതാശ്വാസ ക്യാമ്പിൽ പോകേണ്ടി വന്നോണ്ട് വൈകുന്നേരം ആയി. അപ്പൊ ആ നേരം കൊണ്ട് കാലടി കഴിഞ്ഞിട്ടുള്ള ഏരിയ നല്ലോണം മുങ്ങി, നമ്മുടെ കാറ് പോവില്ല. അതന്നെ. അപ്പൊ അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും പറഞ്ഞു തിരിച്ചു പോവാന്ന്. അപ്പൊ എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം എന്നായിരുന്നു. അപ്പൊ ദേ വരുന്നു നമ്മുടെ ഹീറോ. നമ്മുടെ KSRTC വരെയായിരുന്നു. അതിന് മുന്നുള്ള ചെറിയ ഫ്ലഡിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു KSRTC വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നുഴഞ്ഞു വരുന്നത്. അപ്പൊ എനിക്കറിയായിരുന്നു KSRTC എങ്ങനെയും വെള്ളത്തിൽ കൂടെ ഒക്കെ എങ്ങനെയും തൃശ്ശൂർ എത്തുന്നു. എന്റെ കയ്യിലാണെങ്കിൽ 10 പൈസ ഇല്ല. ഞാൻ പറഞ്ഞു എന്റെ പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കല്യാണം മോതിരം ഊരി കൊടുത്തിട്ടായാലും ഞാൻ എന്റെ വീട്ടിലെത്തും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവസാനം അപ്പൊ ഞാൻ എന്തായാലും KSRTC കയറി. അപ്പൊ ഇവരെല്ലാവരും എന്റെ പുറകെ കയറി. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ട് വീട്ടിലെത്തി. അങ്ങനെ വീട്ടില് ഞങ്ങൾ 2 ആഴ്ച ഉണ്ടായിരുന്നു. കാറ് നമ്മള് കാലടിയില് ഒരു പള്ളിയുടെ അവിടെ വന്നിട്ട് എന്റെ ഫ്രണ്ട് വന്നിട്ട് കാറ് ആ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുപോയി. ആ ചേട്ടന്റെ വീട്ടിൽ വെള്ളം കയറില്ലായിരുന്നു, കൈപ്പറയിലായിരുന്നു. വിജേഷിന്റെ വീട്ടിൽ കൊണ്ടിട്ടു, ആ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടിട്ടു. എന്നിട്ട് നമ്മളവിടെ 15 ദിവസം എന്റെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ വെള്ളമൊന്നും കയറിയില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അച്ഛനും അമ്മയും ഏട്ടനും ഞാനും എല്ലാവരും ഞങ്ങളുടെ വീട്ടിലിരുന്നു. അത് കഴിഞ്ഞ് ഒരു 10 നമ്മുടെ ലുലുമാളൊന്നും കാണിക്കട്ടെ. എന്റെ പൊന്നത് കാണിച്ചില്ലെങ്കിൽ ഇതാണ് ലുലുമാൾ. ഇതാണ് നമ്മുടെ എല്ലാവരും. ഇതിനകത്ത ആൾക്കാരുണ്ടാവില്ല, എല്ലാ അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയെന്ന് പറഞ്ഞില്ല. അങ്ങനെ 15 ദിവസം നമ്മൾ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ വെള്ളം അധികം കയറിയില്ല. തറവാട്ടിലായിരുന്നു ഞങ്ങൾ അന്ന് താമസിച്ചിരുന്നത്. അപ്പൊ അധികം വെള്ളം കയറിയില്ല. പുഴയുടെ അടുത്താണെങ്കിലും കയറ്റത്തിലായതുകൊണ്ട് അങ്ങനെ വെള്ളം കയറിയില്ല. ലാസ്റ്റാന്ന് തോന്നുന്നുണ്ട് കയറിയത്. ജനലിന്റെ അത്ര വെള്ളം കയറി. ബെഡ് ഒന്നും നനഞ്ഞില്ല, കട്ടിലൊക്കെ നനഞ്ഞു, അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ ചെളിയായിരുന്നല്ലോ, അപ്പൊ ചെളിയൊക്കെ ക്ലീൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ അതാണ് ഞങ്ങളുടെ ഫ്ലഡ് എക്സ്പീരിയൻസ്. അതിനുശേഷം ഡാമിന്റെ ഡി കേട്ടാ ഞാൻ ഓടും എന്റെ വീട്ടിലേക്ക്. റെഡ് അലേർട്ട് ഒന്നും വേണ്ട, യെല്ലോ അലേർട്ട് എത്തിയപ്പോ വീടെത്തും ഞാൻ. അത്രേ ഉള്ളൂ എന്റെ സ്റ്റോറി. അപ്പൊ നമ്മള് എവിടെ എത്തി? ഒബ്രോൺ മോൾ എത്താൻ പോവാണ്. നമ്മള് പെട്ടപ്പള്ളി കഴിഞ്ഞു ഒബ്രോൺ മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒബ്രോൺ മാൾ. അത് കൊറേ നാളായല്ലോ. മാറ്റാത്തതായിരിക്കും.
അപ്പൊ ഗീത ചേച്ചി പറഞ്ഞോണ്ട് ഓഗസ്റ്റ് 15-നാണ് ഫ്ലഡ് ഉണ്ടായത്. ദുരന്തം. ഓക്കെ, ഓഗസ്റ്റ് 15-നാണ് ഫ്ലഡ് ഉണ്ടായത്. അതിന്റെ തലേ ദിവസം ഓഗസ്റ്റ് 14-ന് രാത്രിയൊക്കെ ആയപ്പോ നമ്മുടെ നാട്ടുകാർ തന്നെ വന്ന് പറഞ്ഞു വെള്ളം കേറിക്കൊണ്ടിരിക്കണ്ട്, സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കോ, എടുത്തു വെച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാനപ്പൊ അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ബെർത്തിന്റെ മുകളിലേക്ക് എടുത്ത് വെച്ചു. അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു മുകളിലേക്ക്. വെക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൊറേ എടുത്ത് വെച്ചു. ഞാൻ അമ്മയുടെ വീട്ടിലവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോവാൻ ശ്രമിച്ചു, പോവാൻ പറ്റില്ല. അപ്പത്തേക്കും ചുറ്റിനും വെള്ളം കയറി, ചുറ്റിനും വെള്ളമായി. എനിക്ക് ഞാനവിടെ ട്രാപ്പായി. ശ്രീമൂലാരം എന്നൊരു സ്ഥലമാണ് അത്. അവിടെ എന്ന് പറഞ്ഞൊരു കുന്നും പ്രദേശമാണ്, കുന്നാണ്. അതായത് അങ്ങടേക്ക് വെള്ളം കയറില്ല. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ വണ്ടി എടുത്ത് അവിടെ കുന്നു വെച്ചു. ഞാൻ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിലല്ല, നമ്മുടെ ഒരു സ്വന്തക്കാരുടെ വീടുണ്ട്, അവിടെ നിന്നു. ഒരു 3 ദിവസത്തോളം നെറ്റുമില്ല, റേഞ്ചും ഇല്ല, ഒന്നുമില്ല, ചാർജില്ല, കറണ്ടില്ല, ഒന്നുമില്ല. 3 ദിവസം ഇവർക്കൊക്കെ അവിടെ കറണ്ട് ഉണ്ട്, വെള്ളമുണ്ട്. എന്തോ വീട്ടിലൊക്കെ പോയി നോക്കി. വീടിന്റെ വെള്ളം കയറി കഴിഞ്ഞപ്പോ കുറച്ചേര് ബോട്ടൊക്കെ ആയിട്ട് വന്നിരുന്നു. നമ്മളെ വീടിന്റെ മുകളിൽ കൂടെയാണ് ബോട്ട് പോയത്. അതായത് വീട് മൊത്തം മുങ്ങി. അതെ, വീട് മൊത്തം മുങ്ങിയിരുന്നു. എടുത്തു വെച്ച തുണികളും എല്ലാം മുങ്ങി. അങ്ങനെ അവരുടെ ഫ്ലഡ് സ്റ്റോറി. ഇതാണ് ഞങ്ങളുടെ ഫ്ലഡ് സ്റ്റോറി. സാധനം മേടിക്കാനുള്ള കട ഇതാ എത്തിയിരിക്കുന്നു. പെറ്റ് സ്റ്റോർ, റോംസ് ആൻഡ് റോക്സ് ഗ്രൂമിംഗ് പാർലർ. റോംസ് ആൻഡ് റോക്സ്. പോലെ പൈസ ചെലവാക്കാനായിട്ട് ഗീതി ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്. ഡോറക്ക നമ്മളിപ്പോ ഉള്ളത് എടപ്പള്ളി ലുലുമാളിന്റെ അടുത്തുള്ള കഫേ ഡി അറേബ്യയിലാണ്. കഫേ ഡി അറേബ്യയിൽ നമ്മള് ഷവർമ വാങ്ങാനായിട്ട് വന്നിരിക്കുന്നത്. ഷവർമ കിട്ടാൻ വേണ്ടി ഞങ്ങള് വെയിറ്റ് ചെയ്യാം. ചേച്ചി നമ്മുടെ മത്താഫിൽ ഷവർമ എത്തിയിരിക്കുകയാണ് അവിടെ. ഓക്കെ, ഇനി ഞങ്ങള് തിന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ മത്താഫിൽ ഷവർമ. ലൈറ്റ് ഓൺ ആക്ക്. ഓപ്പൺ ചെയ്ത് കാണിച്ചാ. ഓപ്പൺ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ തിന്നത് ദിവസം ഉണ്ടാവില്ല. മത്താഫിൽ ഷവർമ കഴിച്ചു നോക്കാം. ചെറിയൊരു പുളിയില്ല, നല്ല സ്പൈസി ഇല്ല. അപ്പൊ നമ്മുടെ വ്ലോഗ് ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ വ്ലോഗായിരുന്നു. അപ്പൊ അതിൻ്റെതായ മിസ്റ്റേക്സ് ഒക്കെ അതിലുണ്ടാവും. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും അടുത്ത ആൾക്കാരാണെങ്കിലും ഈ വ്ലോഗ് കാണുമ്പോൾ ഒരു പുതുമ ഉണ്ടാവില്ല. എന്നാലും പുറത്തു നിന്നുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ